എല്ലാവർക്കും ദേശഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആലപ്പി ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് റെസിപ്പിയാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മീഡിയം സവാള ഒന്ന് നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തത്, പിന്നെ ഒരു തേങ്ങയുടെ പാല്, അത് മാക്സിമം നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഏകദേശം ഒരു 1/2 ടീസ്പൂണ്, പിന്നെ ഒരു 3 പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തത്, കുറച്ച് ഇഞ്ചി അതും ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത്, പിന്നെ മല്ലിയില അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇത്ര സാധനങ്ങളാണ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ വേണം. ഞാനിവിടെ ഒരു പോർഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-12 പീസ് എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു പാനാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിനകത്തൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും പിന്നെ ഗ്രീൻ ചില്ലി കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം അതൊന്ന് വാട്ടിയെടുക്കണം. അത് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയിൽ നിന്ന് ഒരു 3/4 ഭാഗത്തോളം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് ഈ കറിയുടെ ഫിനിഷിങ്ങിൻ്റെ സമയത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് മെൽറ്റാകുമ്പോഴേക്കും പിന്നെ നമ്മൾ ആ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് എടുക്കും സവാള വഴറ്റി കിട്ടാനായിട്ട്. അപ്പോൾ അത് ഫ്രൈ ആയി തുടങ്ങുന്ന ആ ഒരു കണ്ടീഷൻ വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഉള്ളി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ സവാളയൊക്കെ വാടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി അത്ര ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത് മസാല ഒന്ന് മൂപ്പിക്കുമ്പോഴേക്കും തീ കുറച്ച് വയ്ക്കുന്ന കാര്യം മറന്നു പോകരുത്, അല്ലാന്നുണ്ടെങ്കിൽ മസാല കരിഞ്ഞു പോവും. അപ്പോൾ ആ മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. ആ ഒരു കണ്ടീഷൻ എത്തുമ്പോഴേക്കും ഇനി അതിനകത്തേക്ക് നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. നമുക്കിനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിക്കാനുണ്ട്. മാത്രമല്ല ഒത്തിരി വെള്ളം ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറുകി കിട്ടാനായിട്ട് ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ ഒന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ആഡ് ചെയ്താൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുക്കും ആ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ആകാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കൂടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് കുറുകി തുടങ്ങുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ആ കുരുമുളക് പൊടിയും പിന്നെ ബാക്കിയിരിക്കുന്ന മല്ലിയിലയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇളക്കി കൊടുക്കുന്ന കാര്യം മറക്കരുത്. നമ്മൾ ടേസ്റ്റൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ആകുമ്പോഴേക്കും ഒരല്പം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളതങ്ങ് ഓഫ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.